രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. സൗണ്ട് ക്ലിയർ അല്ല മാതാജി. മാതാജി സൗണ്ട് ക്ലിയർ ഇല്ല. സൗണ്ട് ക്ലിയർ ഇല്ല. സൗണ്ട് ക്ലിയർ ഇല്ല. ഹരേ കൃഷ്ണ മാതാജി. സൗണ്ട് ക്ലിയർ അല്ല. മാതാജി സൗണ്ട് ക്ലിയർ ഇല്ല. സൗണ്ട് ക്ലിയർ ഇല്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സൗണ്ട് ക്ലിയർ അല്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സൗണ്ട് ക്ലിയർ ആവുന്നില്ല. ഓക്കെ മാതാജി, പറയൂ. അന്തരംഗി മാതാജി കേൾക്കുന്നുണ്ടോ? കേക്കുണ്ട്. ഇടയ്ക്ക് മുറിയുന്നു. ഹരേ കൃഷ്ണ മാതാജി. യശോദ മാതാജി കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട്. മാതാജിയുടെ സൗണ്ട് ക്ലിയർ അല്ല. വോയിസ് കട്ടാവുന്നുണ്ട് മാതാജി. കട്ടാവുന്നു. ഹരേ കൃഷ്ണ.
ഹരേ ആ. കൃഷ്ണ മാതാജി. Antaranga Mataji, Hare Krishna. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. Anjana Mataji കേൾക്കുന്നില്ലേ? മാതാജി ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. മാതാജി പറയുന്ന കേൾക്കുന്നുണ്ട്. യശോദ മാതാജി എനിക്ക് പറയുന്നത് ക്ലിയർ ആ ഇല്ലാന്ന് അതെ. തോന്നുന്നു. മാതാജിക്ക് എന്തെങ്കിലും നെറ്റിന്റെ ഇഷ്യൂ ഉണ്ടാവും മാതാജി. അല്ല, നേരത്തെ അതായിരിക്കും. ഉണ്ടായിരുന്നു. ഇപ്പൊ ക്ലിയർ ആവുന്നുണ്ട് സൗണ്ട്. ഇപ്പൊ യശോദ മാതാജി അല്ല പറയണത്. ഹരേ കൃഷ്ണ യശോദ മാതാജി. വൈദ്യുതി വിച്ഛേദിക്കൽ KYC അപ്ഡേറ്റുകൾ. യശോദ മാതാജി സൗണ്ട് ശരിയായിട്ടില്ല. സൗണ്ട് കിട്ടണില്ല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സൗണ്ട് കിട്ടണില്ല കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി നോക്കുന്നുണ്ട്. ഒരു മിനിറ്റ് നോക്കട്ടെ. ശരി ശരി മാതാജി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ മാതാജി നാമം ജപിച്ചോളൂ മാതാജി അതുവരെ ഹരേ ലൈവാണ്. കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ